ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മിറാക്കിൾ ഓട്ടോസ്പോർട്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഇന്നോവ നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. ഈ ഇന്നോവയുടെ ആണെങ്കിൽ ഇതിപ്പം 2011 മോഡൽ ഇന്നോവയാണ്. ഇതാണെങ്കിൽ അടുത്ത വർഷം റീടെസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴേ തന്നെ നമ്മളിത് ടെസ്റ്റിന് വേണ്ടി വണ്ടി അങ്ങ് സെറ്റാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് ഈ വണ്ടിയുടെ സീറ്റും മാറ്റുമൊക്കെ റിമൂവ് ചെയ്തിട്ട് അടിയിൽ എന്തെങ്കിലും പാച്ച് വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ വണ്ടിയുടെ സ്കേർട്ടും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് പെയിൻ്റൊക്കെ ടച്ച് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഈ വണ്ടിയിൽ ചെയ്യാനുള്ള വർക്കുകൾ. ഇതെന്തായാലും ഓരോരോ പാർട്ടായിട്ടായിരിക്കും ഇതിൻ്റെ വീഡിയോകൾ വരുന്നത്. തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.